ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് 2 മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ കേട്ടോ. അതേമാതിരി തന്നെ 6 വറ്റൽമുളകും 1 ടീസ്പൂൺ പൊട്ടുകടല, അതല്ലെങ്കിൽ റോസ്റ്റഡ് ബംഗാൾ ഗ്രാം ഇതിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് 1 കപ്പ് തേങ്ങയും അതോടൊപ്പം തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ അവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചേർക്കുന്നത്. 6 റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി, 2 ചെറിയ ഉള്ളി, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടുകടല, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. നിങ്ങൾക്ക് എത്ര കറിയാണോ വേണ്ടത്, ഈ ചമ്മന്തിക്ക് വേണ്ടത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 4 ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും പിന്നെ വറ്റൽമുളകും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ചട്നിയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട സ്റ്റൈൽ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചൂട് തവയിലേക്ക് മാവ് ഒഴിച്ച് ദോശ ചുട്ടെടുക്കാം. ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് സൈഡിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ള നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.